കർണാടക കേഡറിലെ 1987 ബാച്ച് IAS ഉദ്യോഗസ്ഥനായ അജയ് സേത്തിനെ പുതിയ ധനകാര്യ സെക്രട്ടറിയായി നിയമിച്ചു. നിലവിൽ ധനകാര്യ മന്ത്രാലയത്തിലെ സാമ്പത്തികകാര്യ വകുപ്പിന്റെ സെക്രട്ടറിയാണ് അദ്ദേഹം. ധനമന്ത്രാലയത്തിലെ ഏറ്റവും മുതിർന്ന സെക്രട്ടറിയെയാണ് ധനകാര്യ സെക്രട്ടറിയായി നിയമിക്കുക. തെലങ്കാന നാഗർ കുർണൂലിലെ SLBC ടണലിനുള്ളിൽ മൃതദേഹം കണ്ടെത്തി. ടണലിൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലാണ് മൃതദേഹം വീണ്ടെടുക്കുന്നതിനുള്ള ശ്രമം തുടരുന്നു. സംസ്ഥാനത്ത് സപ്ലൈകോ സംഘടിപ്പിക്കുന്ന റംസാൻ ഫെയറിന് ഇന്ന് തുടക്കം. ഈ മാസം 31 വരെ ഓരോ ജില്ലയിലെയും പ്രധാന ഔട്ട്ലെറ്റുകൾ കേന്ദ്രമാക്കിയാണ് വിപണി പ്രവർത്തിക്കുക. സബ്സിഡി, നോൺ സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ അരി, പയർ ഉൽപ്പന്നങ്ങൾ എന്നിവയും വിലക്കുറവിൽ ലഭ്യമാകും. 20ാമത് തുരീയം സംഗീതോത്സവത്തിന് ഇന്ന് കണ്ണൂർ പയ്യന്നൂരിൽ തിരിതെളിയും. ഇത്തവണ തുടർച്ചയായ 111 ദിവസമാണ് തുരീയം സംഗീതോത്സവം. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ സംഗീതജ്ഞരാണ് പയ്യന്നൂരിലെത്തുന്നത്. പശ്ചിമ ബംഗാൾ ഗവർണർ CV ആനന്ദബോസ് സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്യും.